അസ്സലാമലൈക്കും. അപ്പോൾ ഇപ്പോൾ ബോർവലി എന്ന സ്റ്റേഷനിലാണുള്ളത്, നമ്മൾ മുംബൈയിലാണുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ താനെയിലേക്ക് എത്തിയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 12:30 ഞാൻ പുറപ്പെട്ടതാണ്, കാസർഗോഡ് നിന്ന് യാത്ര. എന്നിട്ട് ഞാൻ താനെയിൽ ഇറങ്ങി, താനെ വരെ ഉണ്ടായിരുന്നു ട്രെയിൻ. അപ്പോൾ താനെയിൽ ഇറങ്ങിയിട്ട് ഞാനിപ്പോൾ താനെയിൽ ബോർവലിയിലോട്ട്, ബോർവലി അല്ല, താനെയിൽ ബോർവലി എന്ന സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നലെ 12:30 തുടങ്ങിയ യാത്ര ഇന്ന് രാവിലെ ഒരു 6 മണിയാകുമ്പോൾ ഞാൻ താനെയിലെത്തി. അപ്പോൾ താനെയിൽ നിന്ന് ബോർവലി സ്റ്റേഷനിലേക്ക് ട്രെയിൻ പിടിച്ചു. അപ്പോൾ രാവിലെ 7:45 ട്രെയിൻ ഉണ്ടായിരുന്നു ഗുജറാത്തിലോട്ട്. നമ്മൾ ഗുജറാത്തിലേക്ക് പോകുന്ന വഴിയിലാണിപ്പോൾ യാത്ര നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഡയറക്റ്റ് താനെയിൽ നിന്ന് ട്രെയിൻ കിട്ടിയില്ല. അപ്പോൾ 7:30 ട്രെയിൻ ഉണ്ടായിരുന്നു, ട്രെയിൻ മിസ്സായി. അപ്പോൾ ഇപ്പോൾ 9:00 9:45 ട്രെയിൻ ഉണ്ട് വാപ്പി എന്ന സ്ഥലത്തേക്ക്, ഗുജറാത്തിൽ. അപ്പോൾ വാപ്പിയിൽ പോകുന്ന വഴിയിൽ ഇൻഷാല്ല അവിടെ സ്റ്റോപ്പ് പോയേക്കാണ് ബീച്ചിന്, വാപ്പിക്ക ബീച്ച്. അപ്പോൾ വാപ്പി പോകുന്ന വഴിയിലായിരിക്കും ഇപ്പോൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത് ഇൻഷാല്ല. അപ്പം നമ്മൾ ബോർവലി സ്റ്റേഷനിൽ ഒരു ബായിനെ പറ്റി. അസ്സലാമു അലൈക്കും ഭായ്. നാം ഷേഖ് ഖുത്ബുദ്ദീൻ. ഷേഖ് ഖുത്ബുദ്ദീൻ എന്ന് കോൺസാ ജഗ ബസോ കല്യാണ്. ഇവര് ഹൈദരാബാദിയാണ് കേട്ടോ. ഇവര് വാപ്പിയില് വാപ്പി മെക്കാർത്തെ ബിസിനസ് കരുത്തെ ട്രാൻസ്പോർട്ട്. അവര് ട്രാൻസ്പോർട്ട് ബിസിനസ് ചെയ്യുന്ന ആളാണ്, ട്രാൻസ്പോർട്ട് നടത്തുന്ന ആളാണ് ഗുജറാത്ത് വാപ്പിയിൽ. അപ്പോൾ ഇദ്ദേഹത്തെ ഞാൻ രാവിലെ പരിചയപ്പെട്ടു. അപ്പോൾ ഇവരും വാപ്പിയിലോട്ട് അങ്ങോട്ട് വരുന്ന ആളാണ്. അപ്പോൾ ഇവര് വീട്ടിൽ നിന്ന് നമുക്ക് ഫുഡൊക്കെ, ഇവര് വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവര് എന്നോട് പറഞ്ഞ് രാവിലെ ചായ കുടിച്ചോ, ഇല്ല. അപ്പോൾ നമുക്ക് ഒന്നിച്ച് നാശ്തയാക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിട്ട് ചായയൊക്കെ നാശ്തയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്, ഇദ്ദേഹം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമാണ് നമുക്ക് പങ്കിട്ട് തന്നത്. മാഷാല്ല അച്ചീവാത്ത അവർ. എന്നിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചിപ്പോൾ ട്രെയിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ല 9:45 കൂടി ഇപ്പോൾ ട്രെയിന് വരും ഇൻഷാല്ല. കിട്ടുന്ന പോലെ പോകുമ്പോഴേക്കാ ഇത് വാപ്പിയുമേ സാറേ, ഒരു 12:30 വാപ്പിയിലെത്തും. പക്ഷേ എനിക്ക് വാപ്പിയിലല്ല, അതിനേക്കാളും കുറച്ച് മുമ്പായിരിക്കും ഷിയാബ്ക്ക നടന്നു പോകുന്നത്. ഇന്നലെ മാനർ എന്ന സ്ഥലത്തു നിന്നാണ് അദ്ദേഹം ഷിയാബ്ക്ക യാത്ര രാവിലെ പുറപ്പെട്ടതാണെന്ന് തോന്നുന്നു. ഇൻഷാല്ല നമ്മൾ നോക്കിയിട്ട് മാനർ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേഷൻ ഏതാണെന്ന് നോക്കിയിട്ട് ഞാൻ അവിടെ ഇറങ്ങും. ബായ് വാപ്പിയിലിറങ്ങും. മുലാഖത്തറിയിക്കാം വാപ്പിയുമായകത്തു ഇൻഷാല്ല. കോൾ കരയ്ക്കാമേ. അപ്പോൾ ബായിൻ്റെ ഫോൺ നമ്പർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇൻഷാല്ല നമ്മൾ വാപ്പിയിലോട്ട് പോകുമ്പോൾ ഇദ്ദേഹത്തെ തീർച്ചയായും കണ്ടിരിക്കും. ഷിയാബ് ഖാൻ ഒന്നിച്ച് പോകുമ്പോൾ ഷിയാബ് ഖാൻ ഇദ്ദേഹം കാണുമെന്ന് പറഞ്ഞു. ഇൻഷാല്ല ഇദ്ദേഹത്തിന് ഒരു ആശ്ചര്യം അറിഞ്ഞിരുന്നില്ല. ഞാൻ പറഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് അറിഞ്ഞത്, ഷിയാബ് ഖാൻ എന്ന വ്യക്തി ഇപ്പോൾ കേരളത്തിൽ നിന്ന് നടന്നിട്ട് പോകുന്ന ആണെന്ന്. അദ്ദേഹം നല്ല കാര്യം, കഴിഞ്ഞ ഹൈദരാബാദിനേക്കാളും സൈക്കിൾ ഹൈദരാബാദ് ഹജ് പോയെങ്കിൽ ഇപ്പോൾ ഇത് ബോർവലി റെയിൽവേ സ്റ്റേഷനാട്ടോ, വലിയ തിരക്കുള്ള സ്റ്റേഷനാണ്. ഇപ്പോൾ മുംബൈയിലോട്ടുള്ള ലോക്കൽ ട്രെയിനൊക്കെ, മെട്രോ ട്രെയിനൊക്കെ ഇവിടെ നിർത്തിയിട്ട് ഇവിടെ നിന്നാണ് പോകുന്നത്. ഇപ്പോൾ നല്ല റഷുള്ള തിരക്കുള്ള സ്റ്റേഷനാണ്. ഇൻഷാല്ല 9:30 കൂടി 9:45 കൂടി ട്രെയിൻ വരാം ഇൻഷാല്ല.